Warrior Denim and Casuals presents Red Carpet with RJ Mike. Youth icon, fashion icon, heartthrob, one among the most desirable men, one among the most influential young Indians. ഇങ്ങനെ കുറേ ടാഗ് ലൈൻസ് ഉണ്ട് റെഡ് കാർപ്പറ്റിൽ ഇന്ന് എന്റെ കൂടെയുള്ള ഒരു ഗസ്റ്റ്. He is none other than DQ. DQ മാത്രമല്ല, I have another guest with me, the writer actor വിഷ്ണു ഉണ്ണികൃഷ്ണൻ. ഇപ്പൊ വിഷ്ണു ആലോചിച്ച ഞാൻ പറട്ടെ, ഈ രണ്ടുപേരെയും കാണുന്നവർക്ക് അറിയാമല്ലോ, പിന്നെ നമ്മൾ ഞാൻ ആലോചിച്ചത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അഡ്മിറ്റ് ചെയ്തോലെ, അതെ അതൊക്കെ ഞാനാണ്. സോ ദുൽഖർ സൽമാൻ ആൻഡ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വെൽക്കം ടു മൈ ഷോ റെഡ് കാർപെറ്റ്. താങ്ക് യു മൈക്ക്. താങ്ക് യു. ഓക്കെ, സോ ദ വെരി ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടു മിസ്റ്റർ ദുൽഖർ സൽമാൻ. ഈ പറഞ്ഞ യങ് ഇൻഫ്ലുവൻഷ്യൽ, one among the young influential Indian youth icon, heartthrob, most desirable men list illulladu, idil edhu tagline aanu Dulquer Salmaan ethum chernadikkunnathu, ethum cheerunnathu? Appo enikku aa youth connect bayangara ishtamaanu. Appo youth icon nu parayumbothu, pakshe enikku, I don't think I'm young anymore, pakshe ennalum enikku aa connect bayangara ishtamaanu. Are you influential? I don't know, I mean, oru bayangara strong word aayittu enikku thonnittullathu. Okay, nammal school la kodumbam influential ennokke kekkumbothekku, you know, appo enikku adonnum endha paraya, എനിക്ക് ഇങ്ങനത്തെ കുറെ ടാഗ് ലൈൻസ് എന്റെ പേരായിട്ട് ചേർക്കുന്നത് ഐ ഡോണ്ട് ക്വൈറ്റ് ബൈ ഇറ്റ്. ഓക്കെ, പക്ഷേ എന്താ പറയാ, ഇറ്റ് സ്വീറ്റ്. സോ വാപ്പച്ചയ്ക്ക് അപ്പുറം, വാപ്പച്ചയ്ക്ക് ശേഷം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ആളാരാണ്? എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള മൈ മദർ ഫോർ ഷുവർ. ഓക്കെ, സോ വിഷ്ണുവിന്റെ അഭിപ്രായത്തിൽ ഇതിൽ ഏതാണ് ദുൽഖർ സൽമാൻ ചേരുന്ന പേര്? എല്ലാം മാച്ച് ആണല്ലോ, അതുകൊണ്ടാണല്ലോ അതെല്ലാം. വിഷ്ണു എന്താ ഡിക്കുനെ വിളിക്കുന്നത്? ഡിക്കു ഞങ്ങൾ മുത്താണല്ലോ, മുത്താണ്. ഓക്കെ, എത്ര വിളിപ്പേരുകൾ ഉണ്ട് ദുൽഖർ സൽമാൻ? ഈ പടത്തിൽ ഒരുപാട് വിളിപ്പേരുണ്ട്. എം ഡി ക്യു എന്ന് വിളിക്കും, പിന്നെ എന്നൊരു കപ്പൽ. അതായത് ഡി ക്യു എത്തുന്നതിന് മുമ്പ് ഡിക്യുവിന്റെ മേക്കപ്പ് അസിസ്റ്റന്റ്, പുള്ളിയുടെ മേക്കപ്പ് മാൻ, ഇവരൊക്കെ വരില്ല. അപ്പൊ ആദ്യം മേക്കപ്പ് അസിസ്റ്റന്റ് എത്താൻ നേരത്ത് പറയും, ആ പുക വന്നിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോ പുകക്കുഴൽ വരും, അത് കഴിഞ്ഞിട്ട് കപ്പൽ വരും. ദുൽഖർ സൽമാനെ കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓരോ റെഡ് കാർപ്പറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും താഴെ മിനിമം ഒരു 15 കമന്റ് ഉണ്ടാവും ഏത് ഗസ്റ്റ് ആയാലും. സീരിയസ്ലി മാൻ, കുറെ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട് ദുൽഖർ സൽമാനെ ഇങ്ങനെ ഒന്ന് ഒന്ന് റെഡ് കാർപ്പറ്റിൽ വരണമെന്ന്, ഐ മീൻ ഇന്റർവ്യൂ കാണണമെന്ന്. ഞാൻ റെയർലി വരുന്നതുകൊണ്ട് അത് അങ്ങനെ ഇത് പർപ്പസ്ഫുള്ളിയാണ്, ഒരു റെയർലി ഞാൻ ഡിമാൻഡ് കൂട്ടാ, സപ്ലൈ കൊടുക്കാൻ, ഡിമാൻഡ് കൂട്ടാൻ വേണ്ടിയാണ് ഒരു വർഷം മലയാള സിനിമ. ബോളിവുഡിൽ കുറച്ച് ഡിമാൻഡായി. ഓക്കെ, സോ ഈ പറയുന്ന മലയാളത്തിൽ ഇത്രയധികം യങ് ആക്ടേഴ്സ് വേറെ ആരും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടില്ല, പാൻ ഇന്ത്യ ലെവലിൽ അറിയപ്പെട്ടിട്ടില്ല, എന്തുകൊണ്ടായിരിക്കും ദുൽഖർ സൽമാൻ ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്? എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഐ തിങ്ക് ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്ത പടങ്ങൾ തന്നെയായിരിക്കും. ഓക്കെ, അതിലും ഓൾമോസ്റ്റ് ഞാനിപ്പോൾ ഏത് ഇൻഡസ്ട്രി പോയാലും ഞാൻ ചെയ്ത മലയാള സിനിമകൾ തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒറിജിനൽ കോണ്ടന്റ് ഉണ്ടാക്കുന്നത് മലയാള സിനിമയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ റീമേക്സിനൊക്കെ ഏറ്റവും എനിക്ക് തോന്നുന്നത് ശ്രദ്ധിക്കുന്ന ഇൻഡസ്ട്രി നമ്മുടെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്കൊരു തമിഴ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബിക്കോസ് ഓഫ് എന്റെ മലയാളത്തിലെ വർക്ക് ആൻഡ് ബോളിവുഡ് ടു ആൻഡ് ബോളിവുഡ് അബ്സല്യൂട്ടലി. അവിടെയൊക്കെ ചെന്നപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ളത് ദുൽഖറിന്റെ ഏത് സിനിമയാണ് ഏറ്റവും കൂടുതൽ അവരെല്ലാം കണ്ടിട്ടുള്ളത്? ബാംഗ്ലൂർ ഡേയ്സ്, ഉസ്താദ് ഹോട്ടൽ, ഓക്കെ കൺമണി, ചാർലി. ഓക്കെ, സോ ഒരു യമണ്ടൻ പ്രേമകഥ, വൈ ദിസ് നെയിം ഒരു യമണ്ടൻ പ്രേമകഥ? ഇതൊരു പ്രേമകഥയാണോ? ഇതൊരു പ്രേമകഥയാണ്. അപ്പോൾ ഈ പേര് നമ്മുടെ ഡയറക്ടർ ബി സി നൗഫലിക്കാണ് ഈ പേര് നമുക്ക് ഇടാം എന്ന് പറഞ്ഞൊരു സെഷൻ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ എഴുതുമ്പോ എന്തായിരുന്നു ഇതിന്റെ പേര്? പേരിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോ ഞങ്ങൾ മൂന്ന്, എന്നാലും നിങ്ങൾ സാധാരണ ഈ പറഞ്ഞ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് പേരിട്ടിട്ടില്ലെങ്കിലും താൽക്കാലികമായിട്ട് ഒരു പേരുണ്ടാവും. ഇല്ല, അങ്ങനെ ഉണ്ടായില്ല. ഇല്ല, പാമറക്കറം തോണിക്കും കട്ടപ്പനയിലെ ഹൃതിക് റോഷനും ഒക്കെ ആ പേരിട്ടത് പ്രൊജക്ട് ഓണായി എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് മിനിറ്റിലാണ് പേര്. നിങ്ങളുടെ ഒരു വിശ്വാസമാണോ? മറ്റേ ഇല്ല, അതുകൊണ്ടല്ല, പേര് കിട്ടിയില്ല. ഓക്കെ, ഇതിലും ഇതിന്റെ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലെ പ്രണയം ഒരു യമണ്ടൻ പ്രണയമാണ്. ഓക്കെ, അപ്പോ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു പ്രയോഗമാണ് യമണ്ടൻ എന്നുള്ള. അപ്പൊ നൗഫലിക്കാണ് പറഞ്ഞത് നമുക്ക് യമണ്ടൻ പ്രേമകഥാന്ന് ഇട്ടാലോ. അപ്പൊ കേട്ടപ്പോ തന്നെ എല്ലാവർക്കും സ്ട്രൈക്ക് ചെയ്യുകയും ചെയ്തു. നമ്മള് ഞങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്തപ്പോ എല്ലാവർക്കും ഇത് കൊള്ളാട്ടോന്ന്. അപ്പൊ പേര് നമ്മുടെ കഥയ്ക്ക് ഭയങ്കര ആപ്റ്റ് ആയിട്ട് തോന്നി. ഡിക്യു, ഇതിനു മുമ്പേ ഈ സിനിമ സൈൻ ചെയ്യുന്നതിന് മുമ്പേ, ഈ കഥ ഇവരൊന്ന് പറയുന്നതിന് മുമ്പേ, നറക്റ്റ് ചെയ്യുന്നതിന് മുമ്പേ, ഹാവ് യു എവർ ഹേർഡ് ദിസ് ടേം ദി യമണ്ടൻ? അത് കറക്റ്റ് ആണോ എന്നറിയില്ല, കേട്ടൊരു സംഭവതാണ്. എം ടെൻ എന്ന് പറയുന്ന ഒരു വലിയ കപ്പല് പണ്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ അതുവരെ കണ്ടേക്കുന്ന ഏറ്റവും വലിയ കപ്പൽ അതാണെന്നാണ് പറയണേ.
എം ടെൻ. ഓക്കെ, അപ്പൊ ഈ എം ടെൻ നമ്മുടെ മലയാളികൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അങ്ങനെ യമണ്ടൻ ആയത്. ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുന്ന ഫീൽ ആണ് അവന് അല്ലേ. ഓക്കെ, സോ വാട്ട് ഇസ് ദിസ് ഫിലിം ഓൾ അബൌട്ട്? എന്താണ് ഒരു യമണ്ടൻ പ്രേമകഥ സിനിമ എന്ന്? ഇതൊരു പ്രേമകഥയാണ്, പ്രേമകഥയാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ തമാശയിലൂടെയാണ്. അപ്പൊ ഞങ്ങള് എന്താ പറയാ, അമർ അക്ബർ അന്തോണി ആണെങ്കിലും കട്ടപ്പനയിൽ ഋതിക് റോഷൻ ആണെങ്കിലും അതിലൊക്കെ ഓരോ ഇമോഷൻസും ഉണ്ട്. എന്നാൽ ഷുഗർ പാക്ക് ചെയ്താണ് ഇതൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ സിനിമയിൽ. വിഷ്ണുവിന്റെ ഒരു ഒരു കള്ളത്തരം എന്താണെന്നറിയോ, ഞാൻ പണ്ട് അമർ അക്ബർ കഴിഞ്ഞ സമയത്ത് അതിന്റെ ട്രാക്ക് ഡബ്ബിയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ട്രാക്ക് ഡബ്ബിയും സമയത്ത് എനിക്ക് ഏകദേശം കണ്ടത് മനസ്സിലായി വെച്ചാൽ, വിഷ്ണു വിഷ്ണു എന്താണ് ഇതിന്റെ ഒരു സ്റ്റോറി എന്ന്. അപ്പൊ വിഷ്ണു ഇങ്ങനെ നമ്മളെ ഒരു കഥ പറഞ്ഞു തരും. ഓക്കെ, ആ കഥ പറഞ്ഞിട്ട് ഒരു പോയിന്റ് കൊണ്ടുവന്നിട്ട് ബാക്കി മച്ചൻ തിയേറ്ററിൽ പോയി കണ്ടുപോകും. അതായത് നമ്മളെ അറിയാവുന്നവരുടെ ദേശീയമായിട്ട് ചോദിക്കുമ്പോൾ പോലും ഈ കഥ പറഞ്ഞു തരുന്നത് സിനിമയുടെ കഥയുടെ ഒരു ഒരു പോയിന്റ് വരെ എത്തിച്ചിട്ട് ബാക്കി മറ്റേ ആഴ്ചപ്പതിപ്പിലൊക്കെ വരില്ലേ തുടരും എന്ന് പറഞ്ഞതുപോലെ ബാക്കി തിയേറ്ററിൽ പോയി കണ്ടു പറഞ്ഞിട്ടാണ് പറയുന്നത്. അത്രയും കഷ്ടപ്പെട്ട് ഇവര് എഴുതിണ്ടാക്കിയ സംഭവമാണല്ലോ, അതിന്റെ ഫൈനൽ നമ്മള് ഫുള്ളി എൻജോയ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ തന്നെ എൻജോയ് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ പോലെ റിവ്യൂസ് വായിക്കാത്ത സിനിമ ആണെന്ന ഒരാളാണ്. ഇഷ്ടമല്ല ലാസ്റ്റ് ഇന്നലെ രാത്രി ഒന്ന് ഗള്ളി ബോയ് ഉണ്ട്, ഗള്ളി ബോയ് സ്ട്രീമിംഗ് കണ്ടു. ഞാൻ ആക്ച്വലി മുക്കാലം തിയേറ്ററിൽ പോയി കണ്ട, പക്ഷെ മോള് കാര്യം എന്ന് പറഞ്ഞ ഒരു ലാസ്റ്റ് 40 മിനിറ്റ്സ് ചെന്നൈയിലെ പോകും. കേരളത്തിൽ പോയിട്ടുണ്ടോ? കേരളം പോയിട്ടുണ്ട്, സെക്കൻഡ് ഷോക്ക് പോയിട്ടുണ്ട്. സോ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത് ഒരു യമണ്ടൻ പ്രേമകഥ ആരുടെയാണ് വിഷ്ണു കണ്ടിട്ടുള്ളത്? ഒരു യമണ്ടൻ പ്രേമകഥയുണ്ടോ വിഷ്ണു ഉണ്ണികൃഷ്ണന്? അല്ല, അത് ജീവിതത്തിലെ പ്രേമൊന്നും അല്ല, ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രേമകഥയാണ്. അതുകൊണ്ട് തന്നെയാണ് യമണ്ടൻ എന്ന് പേര്. റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള ഒരു യമണ്ടൻ പ്രേമകഥ ആരുടെയാന്ന് ചോദിച്ചത്? എന്റെ ക്ലാസ്മേറ്റ്സ് രണ്ടുപേര് കല്യാണം കഴിച്ചിട്ടുണ്ട്, വിഷ്ണു സന്ധ്യയും. അപ്പൊ അവരുടെ പ്രേമകഥ ഒരു രസമുള്ള പ്രേമകഥയായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുടെ പ്രേമകഥകളുണ്ട്, അതൊക്കെ ഇപ്പൊ പറഞ്ഞു വരുന്ന കുടുംബം തകർക്കട്ടെ, കാരണം അവരൊന്നും അല്ല കല്യാണം കഴിച്ചേക്കുന്നല്ലേ. സോ ദുൽഖർ സൽമാൻ ലൈഫിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് തോന്നിയിട്ടുള്ള ലവ് സ്റ്റോറി ആരുടെയാണ്? എനിക്ക് എന്റെ പേരൻസ് ലവ് സ്റ്റോറി കുറച്ച് എക്സ്ട്രാ ആയിട്ട് തോന്നുന്നത് എന്ന് വെച്ചാൽ, ഞങ്ങളാണ് യങ് കപ്പിൾസ് ഞങ്ങളുടെ വീട്ടിൽ, ഞാനും വൈഫും എന്റെ സിസ്റ്ററും ബ്രദറിനും ഒക്കെ. ഓക്കെ, പക്ഷെ ഇവരിപ്പോഴും എന്താ പറയാ, അങ്ങോട്ടും കണ്ടില്ലെങ്കിൽ ഇങ്ങനെ എന്താ വിഷമിച്ചിരിക്കുക, ഡെയിലി 50,000 ഫോൺ ചെയ്യുക. ദുൽഖർ സൽമാൻ ഒരു ദിവസം എത്ര കോൾസ് വരും അമാലിന്റെ? എന്റെ പേരൻസ് കുറവാണ്, ഫുൾ ടൈം ബിസി വിത്ത് ബേബി. മറിയം വന്നതിനു ശേഷം ഇത്തിരി കുറഞ്ഞു, അല്ലെങ്കിൽ നസറിയുടെ ഫാദറിന്റെ വീട് ഡിസൈൻ ചെയ്യുക, ഇന്റീരിയർ ചെയ്യുക, കുറെ തിരക്കുകളുണ്ട്. പക്ഷേ എന്റെ പേരൻസ് ഇങ്ങനെ ഫുൾ ടൈം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെയാണ് എനിക്ക് അവിടെ അഭിനയിക്കുന്നത്. പ്രേമകഥയിലെ നായകൻ ആരാണ്? എന്ത് ചോദ്യമല്ലേ, ഇതിലെ തിരക്കഥയോ ഇതിലെ സെൻട്രൽ ക്യാരക്ടറോ നായകൻ? അതൊരു കുഴക്കുന്ന ചോദ്യമാണ്, എന്റെ കൊക്കിനി ജീവനാണ് ഞാൻ പറയൂല. ശരിക്കും ഇതിലെ ഞങ്ങൾക്കറിയാവുന്ന, ഇത് ആക്ച്വലി നമ്മള് ഈവൺ ഒരു ട്രെയിലർ അങ്ങനെ കട്ട് ചെയ്യാത്തത് എനിക്ക് തോന്നുന്നു ഈ പടത്തിന്റെ ഒരു ഫീൽ ഐ തിങ്ക് തിയേറ്ററിൽ തന്നെ കിട്ടണം, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം അത് കാണുമ്പോഴാണ് അത് കിട്ടും. ഒരു ടീസർ ഞങ്ങൾക്ക് തന്ന ഒരു മാസ് സിനിമ, ഒരു മാസ് ഇതിൽ ഒളിഞ്ഞിടപ്പെടുന്ന ഒരു പ്രതീതിയാണ്. അത് നമുക്ക് പറയാവുന്ന കാര്യമാണ്. ഇല്ല, അത് ഉദ്ദേശിച്ചു, അതായത് ഇതിലൊരു അത് പറയാവുന്ന കാര്യമാണ്. ഒരു മാസ് തട്ടുപൊളിപ്പൻ ഒരു പാട്ടുണ്ട്, ജാസിഫ്റ്റാണ് പാടിയിരിക്കുന്നത്, നാദശക്കാണ് മ്യൂസിക്. അതില് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഡി ക്യുവിന്റെ ചടുല നൃത്ത ചുവടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവൻ ഞാൻ പക്ഷേ വെടിക്കണ്ട, യുവർ കോ സ്റ്റാർ സായ് പല്ലവി പറഞ്ഞത് മലയാളത്തിൽ സായ് പല്ലവിക്ക് ഒപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഡാൻസർ ആരാണെന്നുള്ള എന്റെ ചോദ്യത്തിന്റെ ഉത്തരം ദുൽഖർ സൽമാൻ ആയിരുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ കലി ഓർമ്മയുണ്ടോ, സായ് പല്ലവി ഡാൻസ് ചെയ്യുമ്പോൾ ഞാനൊരു മാതിരി ഒരു എന്താ പറയുക, ഡാൻസ് അല്ലാത്ത ഡാൻസ് ഞാൻ വൃത്തിയായ ഡാൻസ് നോക്കിയാൽ അത് ഭയങ്കര ബോറാണ്. കാരണം പഠിച്ചിട്ടുണ്ടോ ഡാൻസ്? ഇല്ല ഇല്ല, ഞാൻ മറ്റേ ഹാപ്പി ഡാൻസാണ്. അപ്പാർട്ട് ഫ്രം ആക്ടിംഗ് ദുൽഖർ സൽമാൻ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്? ഈ സോ കോൾഡ് ക്വാളിഫിക്കേഷൻ അല്ലാതെ കുതിര സവാരി, ഡാൻസ്, ഫൈറ്റ്? ഇല്ല ഇല്ല, മാർഷൽ ആർട്സ്? ഇല്ല, അത് പിന്നീട് വിചാരിച്ചിട്ടുണ്ട് അതൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പൊ ഞാൻ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. മഞ്ജു തൊഴയാൻ പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചതല്ല, പക്ഷെ ആ താല എനിക്ക് അങ്ങനെ എന്തെങ്കിലും വഞ്ചിയും ഒരു ഒരു മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ആണ്, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ നമ്മള് പേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അയ്യോ ഡിക്കുന്നു വഞ്ചി വഴിയാൻ ഇനിയിപ്പോ അഥവാ ബുദ്ധിമുട്ടാണ്, കാരണം ചെറിയ കൊതുമ്പ് വെള്ളമാണ്, ഒന്ന് ചെരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പറയാ, കൊക്കയല്ലേ കൊക്ക എന്ന് പറഞ്ഞാലേ വെള്ളമല്ലോ. അപ്പൊ ആർട്ടിലെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, സസു ചേട്ടൻ അവരൊക്കെ ഉണ്ട്. അപ്പൊ ഇവരോടൊക്കെ ഒന്ന് കെയർഫുൾ ആയിട്ട് നിൽക്കണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഇവരെക്കാളും സൂപ്പർ ആയിട്ട് ഡി കയറിയിട്ട് പുല്ലുപോലെ തുഴഞ്ഞ അക്കരക്ക് പോകുന്നു ഇക്കരക്ക് വരുന്നു, അതാണ് എടുത്ത് ചോദിച്ചത്. എല്ലാവരും എങ്ങനെയാണ് പറയൂ. എനിക്ക് തോന്നുന്നു എന്നെക്കാളും നന്മയുണ്ട്, എന്നെക്കാളും എന്താ പറയാ നമുക്ക് ഇഷ്ടം എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഇവര് പറയുമ്പോ തന്നെ നമുക്കൊരു എന്താ നോസ്റ്റാൾജിക് ആണ്. നാടൻ ഭയങ്കര ഇഷ്ടമാണ്, അവന്റെ നാടും അവന്റെ ആൾക്കാരും. ഇപ്പൊ നമ്മളൊക്കെ ഈ പറയുന്ന ഓക്കെ, ആക്ച്വലി എന്റെ മിക്ക ക്യാരക്ടേഴ്സും എന്ത് ചെയ്യും, വീട് വിട്ടു പോകും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യും, അതൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പൊതുവെ ബാഗ് നോക്കി അങ്ങോട്ടും പോകും. ലല്ലു ഈ പറയുന്ന നാടും വീടും വിടാത്ത ആളാണ്, ലല്ലു അവിടെ തന്നെയാണ്. അപ്പൊ അതന്നെ എനിക്ക് തന്നെ ഏറ്റവും വലിയ ഡിഫറൻഷിയേറ്റിംഗ് ക്യാരക്ടർ. ഡിഗ്രി വരെ തോന്നിയിട്ടുണ്ടോ സിനിമകളിൽ ഈ പറയുന്ന ഒരു സോ കോൾഡ് ടാഗ് എനിക്ക് വരുന്നു, അറിയാതെ എങ്ങനെ നമ്മൾ ആരാണെങ്കിലും ഏത് ആർട്ടിസ്റ്റ് ആണെങ്കിലും ടാഗ് വരും എന്ന് വിചാരിച്ചാൽ ചിലപ്പോ നമ്മളത് അവോയ്ഡ് ചെയ്യും. പക്ഷെ അത് മാറ്റാനുള്ള ഒരു ശ്രമമാണോ? ഇല്ല, കാരണം ഒരു നീലാകാശം പോലത്തെ പടത്തില് ഞാൻ ഒറ്റ ലൈനിലേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ ദുബായിലാണ് പഠിച്ചതെന്നത്, അല്ലാതെ അതിനകത്ത് വേറെ എങ്ങുമില്ല. അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ഞാൻ എന്താണ് കൊച്ചിയിലാണ് പഠിച്ചെന്ന് പറഞ്ഞാലും വർക്കാണ്, വേറെ ഒന്നുമില്ല അതിനകത്ത്. നമുക്ക് ഞാൻ മലപ്പുറത്താണ് ബൈക്ക് ഓടിച്ച അവിടെ, പക്ഷെ ആ ഒരു സാധനം പറഞ്ഞു നമ്മളാരും ശ്രദ്ധിച്ചില്ല. അത് ഞാൻ കഥ കേൾക്കുമ്പോഴത്തേക്കും ഇതാണ് കോൺഫ്ലിക്ട്, ഇതാണ്, ഇതുകൊണ്ടാണ് ഇയാള് ബൈക്ക് ഓടിച്ച് പോകുന്നത്, അതിന്റെ ഫുൾ എക്സാം ഞാൻ പഠനം ചെയ്തു. ഈ ഒരു ലൈൻ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാ പടത്തിലും അപ്പൊ അതാണ്. പക്ഷെ അതുകൊണ്ട് ഞാനൊരു നല്ല സിനിമ ചെയ്യാതിരിക്കില്ല, അത് നിങ്ങൾ ടാഗ് ലൈനിൽ പെടും എന്ന് പറഞ്ഞാലും. വാട്ട് ഈസ് ദാറ്റ് ക്രൈറ്റീരിയ ഒരു സിനിമ കേൾക്കുമ്പോൾ ഡിസൈഡ് ചെയ്യാൻ ചെയ്യണോ വേണ്ടോ ടു സൈൻ എ മൂവി? മെയിൻലി നമുക്ക് കാണാൻ തോന്നുന്നുണ്ടോന്ന്. ഇപ്പൊ ഞാനൊരു കഥ കേട്ട് എനിക്കത് നമ്മൾ ബുക്ക് വായിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ കൂടി ഒരു ഒരു മെന്റൽ സിനിമ ഓടുന്നില്ലേ, അതുപോലെ തന്നെ നമ്മൾ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലൊരു സിനിമ ഒരു വിഷ്വൽസ് ക്രിയേറ്റ് ആവുന്നുണ്ട്. ഇമേജ് ക്രിയേറ്റ് ആവുന്നുണ്ട്, സ്പെഷ്യലി ചിലപ്പോൾ ചില ഇപ്പൊ ഇവരൊക്കെ നേരിട്ടാണ് പറഞ്ഞ ഫുൾ വോയിസും ഡബിങ്ങിലൊക്കെയാണ് വരുന്നത്, സിനിമ കാണുന്നത് അതേ എഫക്റ്റ് ആണ്. സോ വിഷ്ണു, ഈ പറയുന്ന ദുൽഖർ സൽമാന്റെ അടുത്ത് പോയിട്ട് കഥയൊക്കെ പറഞ്ഞു, വാട്ട് വാസ് ഹിസ് വെരി ഫസ്റ്റ് റിപ്ലൈ, വെരി ഫസ്റ്റ് ക്വസ്റ്റ്യൻ? അരെ പുള്ളി കേട്ടിരുന്നു, പുള്ളി ചിരിക്കണപ്പോ ഞങ്ങൾക്ക് ഭയങ്കര എനർജി ആയി. പിന്നെ ഞാനും ആവേശത്തിമുറിപ്പിൽ ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളെ കിളി പോയി, പക്ഷെ പുള്ളി ആലോചിച്ചിട്ട് കുറച്ച് സജഷൻസ് ആണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും തോന്നി ആ ശരിയാണ്, നല്ല കാര്യമാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ സജഷൻസ് ആ രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം രണ്ടാമത് കംപ്ലീറ്റ് ചെയ്ത സ്ക്രിപ്റ്റുമായിട്ട് വീണ്ടും പോയി രണ്ടാമത് വായിച്ച് ചെയ്യിപ്പിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി, അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞൊക്കെ ചെയ്താ പറഞ്ഞ ആ ചെയ്തു ആദ്യമായിട്ടാന്ന് പറഞ്ഞു പുള്ളി. ആ നിറകണ്ണുകളോടെ എന്നിട്ട് സൈറ്റ് ചെയ്യായിരുന്നു പുള്ളി. ഓക്കെ, സോ ഇതിലെ ലല്ലു യമണ്ടൻ പ്രേമകഥയിലെ ലല്ലു ഒരു യമണ്ടൻ കാമുകനാണോ? ആവറേജ് കാമുകനാണോ? യമണ്ടൻ കാമുകനാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ ലൈഫിലൂടെ യമണ്ടൻ കാമുകനാണോ? ഇല്ല, ഞാൻ കാമുകനേ അല്ല. കാമുകനായിട്ടേ ഇല്ല? ഇല്ല ഇല്ല, ഉറപ്പാ. ആ അങ്ങനെ കുത്തി കുത്തി ചോദിക്കാം ഒന്നുകൂടെ. ഓക്കെ, ലൈഫിൽ ദുൽഖർ സൽമാൻ, ആർ യു എ ഗുഡ് കാമുകൻ? ഐ തിങ്ക് സോ. അല്ലാന്ന് വാട്ട് മേക്സ് എ കാമുകൻ ഗുഡ് ഓർ ആവറേജ്? ഐ മീൻ ഓസം ആൻഡ് ആവറേജ്. ഐ തിങ്ക് മെയിൻലി എന്താ പറയുക, ഐ തിങ്ക് എന്റെ അതിലുള്ള ക്വാളിറ്റീസ്, ഞാൻ ഇപ്പോൾ ഐ എം എ ഗുഡ് ലിസണർ. ഐ തിങ്ക് നമ്മൾ ക്വാളിറ്റി നമ്പർ വൺ, ഒരു നല്ല ലിസണർ ഇമ്പോർട്ടന്റ്. അപ്പോൾ അത് ആരാണ്? അത് യുവർ ലവർ, വൈഫ്, ഓർ ഈവൻ യുവർ ഫ്രണ്ട്സ്. നമ്മളിപ്പോ ഒരു കോൺവെർസേഷൻ തന്നെ നമ്മളൊരു ദിവസം ഭയങ്കര ഡൗൺ ആണ്, നമുക്ക് വലിയ പ്രശ്നമുണ്ട്, നമ്മളൊരു സുഹൃത്തിനടുത്ത് ആ പ്രശ്നം പറഞ്ഞു തുടങ്ങി. പുള്ളി ഉടനെ എനിക്ക് തോറ്റിട്ടുണ്ട്, എന്റെ കൈ ഒടിഞ്ഞപ്പോ എന്റെ കാലിങ്ങനെ മറ്റേ അത്, പക്ഷേ എന്റെ കാല് ഒടിഞ്ഞപ്പോണ്ടല്ലോ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ നമ്മള് പറയാൻ സമയക്കില്ല. ഇത് എന്ത് പറഞ്ഞാലും ഈ ഓപ്പോസിറ്റിലുള്ള ആള് അയാളുടെ ലൈഫും അയാളെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കും. അതെ, അപ്പൊ ഒരിക്കലും നമ്മുടെ സംഭവം കേൾക്കൂല. ഐ തിങ്ക് ദ ബിഗ്ഗസ്റ്റ് തിങ് ഫോർ ഇൻ എനിതിങ് ഈസ് ടു ബി എ ഗുഡ് ലിസണർ. ഓക്കെ, അപ്പൊ എനിക്ക് അങ്ങനത്തെ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. ഐ തിങ്ക് ഐ എം എ ഗുഡ് ലിസണർ, ഞാൻ പേഷ്യന്റ് ആണ്. പിന്നെ ഈ പറയണ പോലെ എനിക്ക് സ്പോയിൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ഓക്കെ, പക്ഷെ നമ്മൾ ഈ പറയണ പോലെ കല്യാണം കഴിച്ചിട്ടുള്ള മെയിൻ പ്രശ്നം ഈ വർഷങ്ങൾ കൂടുന്നോറും ഡേറ്റുകളെ കുറച്ച് മറന്നു തുടങ്ങും. ഒന്നാമത് നമ്മുടെ ജോലിയിൽ സൺഡേസ് ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ ഡേറ്റ് ചിലപ്പോൾ വിട്ടു പോകും. ചുരുക്കി പറഞ്ഞ ഭാര്യയുടെ ബർത്ത്ഡേ മറന്നു പോയിട്ടുണ്ട്, ബർത്ത്ഡേ അല്ലെങ്കിൽ മറന്നു പോയിട്ടില്ല, ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റുള്ള ഓട്ടോ ആയിരിക്കും. ഈ എന്തൊക്കെ മറന്നു പോകാൻ സാധ്യതയുള്ള ബർത്ത്ഡേ മെയിൻലി ഇതൊക്കെ മറന്നു പോയ ശിക്ഷയുണ്ടോ? ശിക്ഷയൊന്നുമില്ല,
എന്നാലും ഇവരങ്ങനെ എന്താ പറയാ, ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര ഓവറായിട്ട് ശിക്ഷിക്കില്ലല്ലോ. ഓക്കെ, ഇതൊക്കെ അവർക്കായിട്ട് കുനിചിരുത്തി പുതുത്തിട്ടടിക്കും, ഇങ്ങനെ മറ്റേ മോം പിടിപ്പിച്ചിരിക്കും, അങ്ങനെ ഇരിക്കും. പക്ഷെ അത് നമ്മളിങ്ങനെ ഗിൽട്ട് ട്രിപ്പ് ചെയ്യും ഭയങ്കര. സോ ദുൽഖർ സൽമാൻ ഇപ്പൊ ഇരിക്കുന്ന ചെയർ ചെയറിലേക്ക് നോക്കണം പെട്ടെന്ന്, ഇവിടെ ആരെങ്കിലും ഇരുന്നാണോ? യെസ്, യു ആർ ഓൺ ഗ്രേറ്റ് ഫാദർ. മമ്മൂക്ക ഇരുന്ന ചെയറിലാണ് ദുൽഖർ സൽമാൻ ഇപ്പൊ ഇരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ മലയാള സിനിമയിൽ പറയുകയാണെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന മെഗാസ്റ്റാറിന്റെ ചെയറിലേക്ക് ദുൽഖർ സൽമാൻ എന്ന ഹാർട്ട് ത്രോബിന് എത്ര ദൂരമുണ്ട്? എന്തൊക്കെ നേടണം ആ ഒരു ചെയറിലേക്ക് എത്താൻ? അയ്യോ, ഇപ്പൊ 400 പ്ലസ് ഫിലിംസ്, 3 നാഷണൽ അവാർഡ്സ്, എന്താ ബാക്കി? നേരത്തെ പറഞ്ഞ പോലെ 6 ഭാഷകളിൽ റീച്ച് ആയൊരു. അപ്പോൾ ഞാൻ ഐ ആം നോട്ട് ഈവൻ ട്രൈയിങ്. ഓക്കെ, എന്താ പറയുക, എനിക്ക് ഐഡിയലി എൻ്റെതായ ഒരു ഒരു ജേണി ചാർട്ട് ഔട്ട് ചെയ്യണമെന്നുണ്ട്. എൻ്റെതായ ഒരു ഒരു ടൈപ്പ് ഓഫ് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ടാവണമെന്നുണ്ട്. അത് തന്നെയാണ് ഐ തിങ്ക്. ഞാൻ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ തന്നെ അല്ലെങ്കിൽ സിനിമ ചെയ്യണമെന്നുള്ള ടൈം മുതലേ എനിക്ക് എൻ്റെതായ പേഴ്സണൽ ആഗ്രഹങ്ങളുണ്ട്. ഐ വോണ്ട് ടു ബി കമ്പയർഡ് അല്ലെങ്കിൽ അതുപോലെ ചെയ്യണത്, അങ്ങനെ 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 പ്ലാൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു അത് അറ്റംപ്റ്റ് ചെയ്യുന്ന അത്രയും നല്ലത്. ഓക്കെ, സോ ദുൽഖർ സൽമാൻ ആൻഡ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വി ആർ മൂവിങ് ഔട്ട് ടു ദ മോസ്റ്റ് ഹോട്ട് ഫയറി റാപ്പിഡ് സോസി ചീസി റൗണ്ട് ഓഫ് ദിസ് ഷോ. ഓക്കെ, ഇറ്റ്സ് കോൾഡ് ഷൂട്ട് അറ്റ് സൈറ്റ്. ഷൂട്ട് അറ്റ് സൈറ്റ്. യാ, ഓക്കെ, യു റെഡി? റെഡി. യു റെഡി? യാ, റെഡി. ഇറ്റ്സ് ഷൂട്ട് അറ്റ് സൈറ്റ്. ഷൂട്ട് അറ്റ് സൈറ്റ്. ഓക്കെ, സോ ദുൽഖർ സൽമാനും വിഷ്ണു ഉണ്ണികൃഷ്ണനും ആദ്യമായിട്ടാണ് എന്റെ ഷോയിൽ റെഡ് കാർപ്പറ്റിൽ വരുന്നത്. സോ ഐ എം ഗോണ്ട് പ്രിപ്പയർ എ റെഡ് കാർപ്പറ്റ് ബയോഗ്രഫി ഓഫ് യോസ്. ഓക്കെ, ഒഫീഷ്യൽ നെയിം ദുൽഖർ സൽമാൻ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ. നിക് നെയിം ഡി ക്യു. കണ്ണൻ. കണ്ണൻ. ഡേറ്റ് ഓഫ് ബർത്ത്, ഈ വിക്കിപീഡിയയിലുള്ള തെറ്റായ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലാതെ ആൾക്കാർക്കൊന്നും പറഞ്ഞു കൊടുത്തത് യഥാർത്ഥ ഡേറ്റ് ഓഫ് ബർത്ത്. 28 ജൂലൈ. 28 ജൂലൈ. ബാക്കി നമുക്ക് സസ്പെൻസ് ആയിട്ട് പോകാം. എന്ത് സസ്പെൻസ്? ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഡേറ്റ് ഓഫ് ബർത്ത് മാർച്ച് 11. അതെ, നല്ല പ്രായമായി ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും വിഷ്ണു ഉണ്ണികൃഷ്ണൻ എന്നാണ്, ഏതാണ് വർഷം? 87. ഓക്കെ, സോ യു ആർ 1 ഇയർ എൽഡർ ടു ഹിം. ഐ ആം എൽഡർ. ഹീസ് യങ്ങർ ടു മീ. യങ്ങർ ടു മീ. 1 ഇയർ യങ്ങർ. അത് ഞാൻ പറയണില്ല. 1 ഇയർ യങ്ങർ, ഐ നോ. ഓക്കെ, സോ ഹൈറ്റ്? ഹൈ, ഐ ആം നോട്ട് 6 ഫീറ്റ്. ഐ തിങ്ക് 5'11" ഓർ സംതിങ്. ഓക്കെ, കം ഓൺ. 5'6". സീനിയോറിറ്റിയുടെ കാര്യത്തിൽ. ഓക്കെ, ഇനി ചോദിക്കാം സംഗതിയിൽ ഉറപ്പാണ് ദുൽഖർ സൽമാൻ സ്കോർ ചെയ്യും. നമ്പർ ഓഫ് പുഷ്അപ്സ്. ഓ, നമ്പർ ഓഫ് പുഷ്അപ്സ്. ഒറ്റ സ്ട്രെച്ചിൽ എത്ര പുഷ്അപ്പ് എടുക്കും ദുൽഖർ സൽമാൻ? എന്റെ സെറ്റ്സ് ആർ ക്വൈറ്റ് സ്മോൾ, മേബി 15-20. 15-20. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, കം ഓൺ. ഞാൻ 25 എടുക്കും. സീരിയസ്ലി? പക്ഷെ ഇപ്പൊ കുറച്ചാളെ ചെയ്തിട്ട് കൈ ഒടിഞ്ഞതിന് ശേഷം ആണല്ലേ, കൈ ഒടിഞ്ഞിട്ട് 2.5 കൊല്ലം. അല്ല, ഞാൻ അതിന് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും 9 വയസ്സുള്ള കമേഴ്ഷ്യൽ TVC. ഓക്കെ, ഫോർ ജിയാജോ, ദിസ് ടോയ് ബ്രാൻഡ്. ഓക്കെ, അപ്പൊ അന്ന് ആക്ച്വലി എന്റെ ഏറ്റവും ദിവസം രാജീവ് മേനോൻ ഇസ് ഡയറക്ടർ. ഞാൻ അച്ഛൻ മോനാണെന്നും അതെന്നറിയില്ല. ഓക്കെ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് റാൻഡംലി 4 പിള്ളേർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ്. ഇത് പുറത്തുള്ള പറഞ്ഞിട്ടുണ്ടോ ദുൽഖറിന് മുമ്പേ? ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, മമ്മൂക്കയുടെ മകനാണെന്ന് അറിയാതെ രാജീവ് മേനോൻ സെലക്ട് ചെയ്തു, അഭിനയിപ്പിച്ച്. ഏത് ഇയറിലായിരുന്നത്? ലൊക്കേഷനിലിരുന്ന് ഇങ്ങനെ സലിമേണ്ട കേട്ട് വട്ടം കൂടി തമാശ പറയുന്ന കൂട്ടത്തിൽ പറയുമ്പോ ഏതെങ്കിലും പടത്തിന്റെ പളുങ്കിന്റെ പളുങ്കിലിയാണ്ട് അതിൽ നീ ഉണ്ടല്ലേ, പിന്നെ എന്തെങ്കിലും പറയുമ്പോ മായാവിയിൽ മറ്റേ പറയാൻ നേരത്ത് ഞാൻ പറയും, ചേട്ടാ ഞാൻ അതിലുണ്ട്. ഓ, അതിൽ നീ ഉണ്ടല്ലേ. പിന്നെ കഥ പറയുമ്പോൾ പറഞ്ഞപ്പോ അതിലും ഉണ്ടല്ലേ പറഞ്ഞു വന്നപ്പോ കുറെ പടത്തിന് ഞാൻ. അപ്പൊ പുള്ളി എന്നെ അടിമുടി നോക്കിട്ട് നിനക്ക് എത്ര വയസ്സുണ്ട്? അപ്പൊ ഞാൻ ഡിക്കിനോട് പറഞ്ഞ് ഒരേ ഞാന് വാപ്പിച്ചി കൂടിയൊക്കെ എത്ര പടകള്. ഞാനൊരു വിഷ്ണു ഉണ്ണികൃഷ്ണൻ. നമ്മുടെ യമണ്ടൻ പ്രേമകഥ. ഓക്കെ, നമ്പർ ഓഫ് ഫിലിംസ് ഇൻ ടോട്ടൽ? ഒരു 26 വരെ ഞാൻ കൊണ്ടുവന്നു. പിന്നെ നോക്കിയില്ല. വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഈ പറയുന്ന എല്ലാ സിനിമയിലും ഉള്ള വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയും എത്ര? ഞാൻ അത്രയൊക്കെ തന്നെ, ഞാൻ ഇല്ല 20 something. അല്ല, 21 വെച്ചാൽ ക്രെഡിറ്റഡ് റോൾസ്, അൺക്രെഡിറ്റഡ് റോൾസ് വേറെ കുറെ ഉണ്ട്. ഓക്കെ, അതെല്ലാം അടക്കം. ഓക്കെ, നമ്പർ ഓഫ് കാസ്? കം ഓൺ, അതൊക്കെ. സ്വന്തം പേരിൽ എത്ര കാറുകളുണ്ട്?
അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. നോക്കിയിട്ടില്ല. ഒരു വണ്ടിയെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ എത്ര ആലോചിക്കട്ടെ. ട്രാഫിക് ഇതാണ് മാസ് എന്നെ കൊല്ലു ദുർഗസഭ അല്ലെ. എന്റെ പേരിൽ കാറുകൾ, വിഷ്ണു കാറ്, ഞാനൊന്ന് ആലോചിക്കട്ടെ എത്ര എണ്ണം ഉണ്ട്. ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ, നമ്പർ ഓഫ് ലാംഗ്വേജസ് ദാറ്റ് യു ക്യാൻ സ്പീക്ക്? 4 or 5 ലാംഗ്വേജസ് ദാറ്റ് യു ക്യാൻ റൈറ്റ്? തമിഴ്, ഹിന്ദി. 4 ഇസ് നമ്പർ ഓഫ് ലാംഗ്വേജസ് ദാറ്റ് യു ക്യാൻ റൈറ്റ്? തമിഴ്, ഹിന്ദി. 4 3 3 തമിഴ് എഴുതാറിയോ? തമിഴ് എഴുതാറിയോ? ചെന്നൈയിലായിരുന്നത്. ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ നമ്പർ ഓഫ് ലാംഗ്വേജസ് സ്പീക്ക്? റൈറ്റ്. 4 സംസാരിക്കാം, 3 എഴുതാം. ഓക്കെ, മൂന്നാമത്തെ ഏതാണ്? ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം. ഓ, സ്കൂളിൽ പഠിച്ചുകൊണ്ട് പ്രയോജനം ഉണ്ടായി. ഓക്കെ, സോ ഫസ്റ്റ് ക്രഷ്, വെൻ വാസ് യുവർ ഫസ്റ്റ് ക്രഷ്? അത് എനിക്ക് തോന്നുന്നു 1 ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അടുത്തിരുന്ന സുന്ദരിയായ പെൺകുട്ടി. അല്ല, ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. സൈനബ എന്ന് അങ്ങനെ എന്താണ്ടായിരുന്നു. പക്ഷെ ആ കൊച്ച് സ്കൂളില്, അപ്പൊ ഞാൻ കല്യാണം മറന്നാണോ ആ പെൺകുട്ടി ഇപ്പൊ സ്ഥല എസ്സയുടെ ഭാര്യയായതുകൊണ്ട് പറയാൻ? ഇല്ല, എനിക്ക് ഓർമ്മ, സത്യമായിട്ട് ഓർമ്മ, 1 ക്ലാസ്സിലല്ലേ. പക്ഷെ ഒരു ഇൻസിഡന്റ് ഓർമ്മയുണ്ട്. ഞാൻ വീട്ടിൽ ചെന്നിട്ടൊക്കെ പറയൂ ആ കൊച്ചിനെ കുറിച്ച് ബൂസ്റ്റ് ചെയ്യും. അപ്പൊ ഇവരൊക്കെ കളിയാക്കുന്നുണ്ട്. നമ്മൾ 1 ക്ലാസ്സിൽ പഠിക്കുമ്പോ നമ്മൾ അവർക്ക് എന്തിനാ കളിയാക്കണ, നല്ല കുട്ടി, അതിനെ എനിക്ക് സ്നേഹിക്കണേന്ന് എന്താ കുഴപ്പമൊന്നും. പക്ഷെ ഇവള് സ്കൂളിന്റെ അവിടെ വെച്ചിട്ട് ചാണകത്തി ചവിട്ടി ഒരു ദിവസം. എന്നിട്ട് അയ്യേ എന്നൊക്കെ പറഞ്ഞു പോയി കാലു കഴിയുന്നുണ്ട്. അതോടുകൂടി എനിക്ക് ആ കൊച്ചിനോടുള്ള ഇത് പോയത്, ചാണകത്തി ചവിട്ടി കുട്ടിയാണ് പറഞ്ഞു. അപ്പൊ ഇത് പിന്നീട് പറഞ്ഞ് കളിയാക്കി ചിരിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് പറഞ്ഞു അതാണ് ഫസ്റ്റ് ക്രഷ്. എന്താ ഇങ്ങനെ സംഭവിച്ച്? എന്നാ ഇത് പുറത്ത് പറയാതിരിക്കണ്ടേ, പിന്നെ ഇങ്ങനെ ആൾക്കാർ കളിയാക്കാതിരിക്കും. അത് 1 ക്ലാസ്സിലല്ലേ പറഞ്ഞു പറഞ്ഞു, ഇപ്പൊ ഞാൻ ഒന്നും പറയൂല്ലോ. ഓക്കെ, ഫസ്റ്റ് ക്രഷ് ഇല്ല. ഫസ്റ്റ് ക്രഷ് എവിടെയായിരുന്നു ദുൽഖർ സൽമാന്റെ ജീവിതത്തിൽ? പുറത്ത് പറഞ്ഞാൽ നമ്മുടെ പടത്തിൽ ഏതെങ്കിലും വെറുതെ നടന്നു പോകാൻ ഒരു ഒരു പെൺകുട്ടിയുടെ ആവശ്യം ഉണ്ടെങ്കിലും അല്ല, എന്റെ മറ്റേ പടത്തിൽ എൻഡ്ലെസ് ആണ്. അവസാനം ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ ഒരു തമിഴ്പടം ഉണ്ട്, അതിനകത്ത് 2-3 നായമാരുണ്ട്, നീ കുറച്ച് സെലക്ഷൻസ് പറയാം, കാരണം ഞങ്ങൾക്ക് കാസ്റ്റിംഗ് പറ്റില്ല. മണിരത്നം സിനിമയിലേക്കൊക്കെ നായിക പറഞ്ഞുവിടുന്നത്. നമ്പർ ഓഫ് സെൽഫീസ് പെർ ഡേ, എത്ര സെൽഫികൾ എടുക്കാറുണ്ട് ഒരു ദിവസം ആരുടെ? ഐ മീൻ എത്ര? ഞാൻ എന്റെ സെൽഫി അങ്ങനെ എടുക്കാറില്ല. അല്ല, ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ സ്വന്തം എടുക്കാൻ സമയം കിട്ടണ്ടേ? ബാക്കി ഇന്ന് എത്ര സെൽഫി എടുത്തു? ഇന്ന് ഒരുപാട് എടുത്തു എടുത്തു. ഞാൻ കാരണം ഞാൻ ഉദ്ഘാടനത്തിന് പോയി സെൽഫിയോട് സെൽഫി ആയിരുന്നു. എന്നാലും മേ ബി ഡസൻ. ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ ലാസ്റ്റ് വിളിച്ച സെലിബ്രിറ്റി ആരാണ്? ലാസ്റ്റ് കോൾ സെലിബ്രിറ്റി ബിബിൻ ജോർജ്. ഇന്ന് ഉച്ചക്ക് വിളിച്ചു, അവനിപ്പോ ഒരു സെലിബ്രിറ്റി ആണോ? ഡിക്യൂരെ വിളിച്ചത് ആരാണ് ലാസ്റ്റ് കോൾ? ഞാൻ ചാക്കോച്ചിനെ വിളിച്ചിരുന്നു. എത്ര വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ഉണ്ട് ഫോണിൽ? ഉണ്ട്, അത്യാവശ്യം ഒരു ഡസൻ ഒക്കെ ഉണ്ടോ? ഓക്കെ, എനിക്ക് 2 ഗ്രൂപ്പുകൾ അറിയാം. ഒന്ന് ഗ്രിഗറി, നസറിയ, ഡി ക്യു, അമാല, എല്ലാം കൂടെ ഉള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. അത് നസറിയ ഇവിടെ പറഞ്ഞായിരുന്നു. ഒരു ഡസൻ ഗ്രൂപ്പുകൾ ഉണ്ട്. എത്ര ഗ്രൂപ്പുകളുടെ അഡ്മിൻ ആണ് ദുൽഖർ സൽമാൻ? എത്ര ഗ്രൂപ്പുകളുണ്ട് മിസ്റ്റർ വിഷ്ണു ഉണ്ണികൃഷ്ണൻ? എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഒരു ദിവസം ഞാൻ എണ്ണി, അപ്പൊ ഒരു 75-80 അടുത്തുണ്ട്. അതിൽ എത്ര ഗ്രൂപ്പോ? 80 ഗ്രൂപ്പ്. അതിന്ന് പോകുന്നു കഴിഞ്ഞാൽ എല്ലാരും പിണങ്ങണ ആൾക്കാരായതുകൊണ്ട് ഞാൻ പിന്നെ പോരാണ്. കൊറേ ഞാൻ പോകുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ പടത്തിന്റെ പോസ്റ്ററുകളും ഡെയിലി ക്യാരക്ടർ പോസ്റ്റർ ഒക്കെ പോകണ്ടല്ലോ. ഞാൻ അതിരൻ. അതിരൻ. ഓക്കെ, സോ ഫേവറേറ്റ് ആക്ടർ? എനിക്ക് അങ്ങനെ ഒരാളില്ല, ഒരുപാട് പേര് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടമാണ്. വേൾഡ് സിനിമയിൽ ഒരാളെ പറയൂ. അയ്യോ, അങ്ങനെ മലയാള സിനിമയിലല്ലേ പറയുമ്പോ എല്ലാരും ഇഷ്ടമാണ്, പുറത്തൊന്ന് പറയും, പ്രശ്നമില്ലല്ലോ. അല്ല, എനിക്ക് അങ്ങനെ ഒരിതില്ല. സീരിയസ്, എന്നോട് ഇഷ്ടപ്പെട്ട കറി ഏതാന്ന് വെച്ചാൽ പോലും എനിക്ക് അങ്ങനെ ഒരിതില്ല. ഇപ്പൊ ചിക്കൻ കറി ആണോ അടിപൊളി ചിക്കൻ കറി, ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് മീൻകറി ആണോ സൂപ്പർ മീൻകറി, അങ്ങനെ ഉള്ളു. നേരത്തെ പറഞ്ഞില്ലേ ഒരു യമണ്ടം കാമുകൻ ആവാൻ പറ്റിയിട്ടില്ലെന്ന്? ഇതാണ് കേട്ടാ കറക്റ്റ് ഇത് പറയണം. അതെ, ഓക്കെ, മിസ്റ്റേക്ക് നമ്പർ 2. ഓക്കെ, ഫേവറേറ്റ് ആക്ട്രസ്? അലി ബട്ട്. അലി ബട്ട്. ഫേവറേറ്റ് ഫുഡ്? ഫേവറേറ്റ് ഫുഡ് ഹോം ഫുഡ്. ഫേവറേറ്റ് ഫുഡ്? അത് വീട്ടിലെ ഭക്ഷണം. ഓക്കെ, സോ ഫേവറേറ്റ് കളർ? ബ്ലൂ.
ഡ്രസ് എടുക്കാൻ പോയാൽ എങ്ങനെയും കറങ്ങി തിരിഞ്ഞ് ബ്ലൂലെത്തും. ബ്ലൂലെത്തും ആൺകുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, നമ്മൾ എങ്ങനെ കറങ്ങിയാലും ബ്ലൂലെത്തും. അതാണ് വേറൊരു കാര്യമുണ്ട്, വേറെ കുറെ അതിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്, വേറെ കുറെ ചീഞ്ഞ കളറും ബ്ലൂ ഉണ്ടാവും. ഇത് മാത്രമല്ല, നമ്മൾ ഷർട്ട് എടുത്ത് വീട്ടിൽ വരുമ്പോൾ വീട്ടുകാർ അല്ലെങ്കിൽ ഗേൾഫ്രണ്ട് അല്ലെങ്കിൽ ഓഫീസ് കൊളീഗ്സ് പറയുന്നത് ഇതെനിക്ക് ബ്ലൂവും ബ്ലാക്കും മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പം ഈ ഷർട്ട് കറങ്ങി തിരിഞ്ഞെടുത്ത ഇതിലെ സ്ട്രൈപ്സ് ബ്ലൂ ആയി പോയി. അതാണ്. സോ ഓൾ ടൈം ഫേവറേറ്റ് മമൂക്ക ഫിലിം ബ്ലൂ ഉണ്ടോ തപ്പു വരുന്നല്ലേ, ജീൻ ബ്ലൂ ആണ് ഓൾ ടൈം ഫേവറേറ്റ് മമൂക്ക ഫിലിം. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പക്ഷേ എന്നാലും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന രണ്ടെണ്ണം തനിയാവർത്തനം. തനിയാവർത്തനം അമരം. ഓക്കേ ഗ്രേറ്റ്. ഓൾ ടൈം ഫേവറേറ്റ് മമൂക്ക ഫിലിം രാജമാണിക്കും. രാജമാണിക്കും എപ്പ കണ്ടാലും എനർജി. രണ്ടും കുറച്ച് ഇമോഷണൽ പടങ്ങളായി പോയി, അപ്പം ബാലൻസ് ചെയ്ത.